കുട്ടികളിലെ കൂർക്കം വലി ഒരു രോഗമാണോ? സാധാരണ നമ്മൾ അറിയാതെ മൂക്കിൽ കൂടെയാണ് ശ്വാസം വിടുന്നത്. ആ ശ്വാസം കയറാതെ വരുമ്പോഴാണ് കുഞ്ഞുങ്ങൾ വാ തുറന്ന് ശ്വാസം വിടുന്നതും കൂർക്കം വലി ശബ്ദം കേൾക്കുന്നത്. നമ്മുടെ വായിൽ രണ്ട് സൈഡിലുള്ള ടോൺസിൽസ് പോലെ തന്നെ മൂക്കിൻ്റെ പുറകിലും ഉണ്ട് ഒരു ചെറിയ ഗ്ലാൻഡ്, അഡിനോയിഡ്. സാധാരണഗതിയിൽ ഈ ഒരു ഗ്രന്ഥി ഒരു 10-15 വയസ്സാകുമ്പോഴത്തേക്ക് അതിൻ്റെ സൈസ് കുറഞ്ഞ് അത് ചുരുങ്ങി ഇല്ലാണ്ടാവുകയാണ് ചെയ്യുക. പക്ഷേ ചില അവസരങ്ങളിൽ അലർജിയോ എന്തെങ്കിലും റിക്കറൻ്റ് ആയിട്ട് വരുന്ന ഇൻഫെക്ഷൻസോ കൊണ്ട് ഇതിൻ്റെ വലിപ്പം നന്നായി കൂടുകയും ഇത് മൂക്കിൽ കൂടെ ശ്വാസം കയറുന്നതിന് ഒരു തടസ്സം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് കുഞ്ഞിന് മൂക്കിൽ കൂടെ ശ്വാസം കയറാതെ വരികയും വാ തുറന്ന് ശ്വാസം എടുക്കുകയും കൂർക്കം വലി ശബ്ദം കേൾക്കുകയും ചെയ്യുന്നത്. തുടക്കത്തിലാണെങ്കിൽ അതിനൊരു നേസൽ സ്പ്രേ അല്ലെങ്കിൽ ചില മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിലും പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അതിന് ചെറിയ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ചെറിയ രീതിയിലുള്ള സർജറീസ് ഉണ്ട്. ഒരു ചെറിയ കുട്ടിക്ക് ഒരു സർജറി ചെയ്യണോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടാണ് പലപ്പോഴും നമ്മൾ പേരൻസിനോട് ഇതിനെപ്പറ്റി പറഞ്ഞാൽ പോലും അവരതിന് വലിയ ശ്രദ്ധ കൊടുക്കാത്തത്. കുറച്ചുകൂടെ നോക്കാം എന്നാണ് എല്ലാവരും പറയാറ്. അത് അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറുക, ചെവിയിലോട്ട് കഫക്കെട്ട് വരിക, അങ്ങനെ പല കോൺസിക്വൻസസും ഇതുകൊണ്ട് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ശരിയായ സമയത്ത് ഇത് കണ്ടുപിടിക്കുകയും ഇതിൻ്റെ ചികിത്സ എടുക്കുകയും ചെയ്യേണ്ടത് നിർബന്ധമാണ്. നമ്മുടെ കുഞ്ഞിന് വേണ്ടി നമ്മളത് നിർബന്ധമായും ചെയ്തിരിക്കണം.